തമ്പുരാനേ, തമ്പുരാനേ. ഭഗവാനെ, ചതിച്ചോ? തമ്പുരാനെ ആരാ തട്ടിക്കൊണ്ടുപോയത്? തമ്പുരാനെ, തമ്പുരാനെ. അത് ശരി, മനുഷ്യനെ തീ തീറ്റിച്ചിട്ട് ഇവിടെ നിന്ന് യോഗാസനവും കളരിയൊക്കെ പഠിക്കുവല്ലേ? അശ്രീകരം, നമ്മുടെ തപസ് മുടക്കിയത് എന്തിനാണ്? ഞാനാണ് തമ്പുരാനെ, അങ്ങയുടെ ഭൃത്യൻ ദിഗംബരൻ. അങ്ങ് തിരിച്ചു ചെല്ലാത്തതുകൊണ്ട് പാതാളത്തിലുണ്ടായ പ്രശ്നങ്ങൾക്ക് കണക്കില്ല. അതുകൊണ്ട് അങ്ങയെ കണ്ടെത്താൻ വേണ്ടി പറഞ്ഞു വിട്ടതാ എന്നെ. ഞാനിനി പാതാളത്തിലേക്കില്ല. തപശക്തിയാൽ ഈ കേരളത്തിൽ തന്നെ കഴിയാനാണ് ആഗ്രഹം. തമ്പുരാനെ, അങ്ങ് എന്താണ് ഈ പറയുന്നത്? അതിനു മാത്രം എന്ത് മഹാത്ഭുതമാണ് ഈ കേരള രാജ്യത്തുണ്ടായത്? അദ്ഭുതമല്ല, ഒരു ജനക്ഷേമ ഭരണം ഈ കേരളത്തിൽ നടക്കുന്നു. നാടാകെ ഐശ്വര്യം കളിയാടുന്നു, ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കുന്നു. തമ്പുരാനെ, അങ്ങ് സ്വപ്നം കണ്ടതാണോ? ഇതൊക്കെ ഉള്ള കാര്യം തന്നെയാണോ? സംശയിക്കേണ്ട ദിഗംബര, ഈ കേരളമാകെ മാറിപ്പോയി. ഈ ഓണക്കാലത്ത് നാം കണ്ട കാഴ്ചകൾ തികച്ചും അവിശ്വസനീയമായിരുന്നു. ഇതെന്താ കുട്ടികളുടെ കയ്യിൽ? പള്ളിക്കൂടത്തുനിന്ന് അരിയോ? ആട്ടെ, എത്ര കാശ് കൊടുത്തു? കാശോ ഈ മാവേലിക്കൊന്നും അറിയില്ല. ഞങ്ങൾക്ക് വെറുതെ കിട്ടിയതാ. അരി മാത്രമല്ല, പാലും മുട്ടയും ഒക്കെ സ്കൂളിൽ നിന്ന് കിട്ടാറുണ്ട്. എന്താണ് മാവേലി ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്? അവിടെ എന്താ ഇത്ര തിരക്ക്? ഇപ്പോൾ നാട് മുഴുവൻ ഓണച്ചന്തയല്ലേ, എല്ലാ സാധനങ്ങൾക്കും വലിയ വിലക്കുറവാ. അതുകൊണ്ട് ഇപ്പൊ നാട്ടുകാർക്കെല്ലാം ബുദ്ധിമുട്ടില്ലാതെ ഓണം ഉണ്ണാം. പാർവട്ടി, എന്തെന്നാണ് വിശേഷം? കോൾ അടിച്ചിട്ടുണ്ടല്ലോ പാർവട്ടി. 8 മാസത്തെ പെൻഷനാ വന്നിട്ടില്ല. ഇതാ പിടിച്ചോ, ഒന്ന് ചിരിക്കറാ. നല്ല സന്തോഷായില്ലേ? പാതാളത്തിലേക്ക് കത്തുവല്ലതുമുണ്ടോ? ഇത് മാവേലിയല്ലേ? പാർവമ്മയ്ക്ക് മകൻ കാശയക്കാറുണ്ട് ഇല്ലേ? ഇത് മകനയച്ചതല്ല, സർക്കാർ അയച്ച പൈസയാ. ഇപ്പൊ ഒട്ടുമിക്ക വീടുകളിലും സർക്കാർ പൈസ എത്തിക്കുമല്ലേ. കർഷക തൊഴിലാളി പെൻഷൻ, വിധവാ പെൻഷൻ, അഗതി പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, ഇപ്പൊ എല്ലാം ഇരട്ടിയാക്കിയില്ലേ. ഇപ്പൊ ജനങ്ങൾക്കൊക്കെ ജീവിക്കണമെന്ന് തോന്നി തുടങ്ങി. അത് ശരി, വെറുതെ അല്ല തമ്പുരാന് മടങ്ങാൻ തോന്നാത്തത്. തമ്പുരാനെ, എനിക്കൊരു അപേക്ഷയുണ്ട്. പാതാളത്തിൽ ദിഗംബരന് വേണമെങ്കിൽ ഭരണം നടത്താം. അതല്ല തമ്പുരാനെ, അടിയനും കൂടി ഈ കേരളത്തിൽ കഴിയാൻ. വാ, തപസ് തുടങ്ങാം. ഒരു വരൾ മണ്ണിലൊരു ഹരിതവരമായി നാം വിളയിച്ചു വിജ്ഞാനഭൂമി. അതിൽ നാം വിതച്ച സ്വപ്നത്തിൻ്റെ വിത്തുകൾ, അതിൽ നാം നനച്ച വേർപ്പുപ്പിൻ പ്രതിജ്ഞകൾ, അതു തഴച്ചും കുലച്ചും കായ്ച്ചുമിന്നിത അതിനിന്നു നമ്മൾ കാവൽക്കാർ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.